കളി കണ്ട് ഒരൊറ്റക്കാരും ഗില്ല് ഉറപ്പിച്ചു. അതായത് ശരിക്കും പറഞ്ഞാൽ ഗില്ലിനെ കണ്ടുപഠിക്കണം മറ്റുള്ള പ്ലെയേഴ്സ്, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള എല്ലാ പ്ലെയേഴ്സും കണ്ടുപഠിക്കേണ്ട ഒരു പ്ലെയറാണ് ഗില്ല്. കാരണം പുള്ളിയുടെ എതിരാളിയായിട്ട് സി പുള്ളി നിന്ന സിറ്റുവേഷൻ ഒന്ന് നോക്കൂ, അണ്ടർ പ്രഷർ സിറ്റുവേഷൻ ആണ്. കാരണം അപ്പുറത്ത് ഇഷാൻ കിഷൻ ഡബിൾ അണ്ടർ അടിച്ച് നിൽക്കുകയാണ്. ഈ ഗില്ല് ഇതിനു മുമ്പ് 71 കൺസിസ്റ്റൻസി ഷോ ചെയ്തുകൊണ്ട് മാത്രമാണ് ഗില്ലിന് ഒരു അവസരം കൊടുത്തത്. ഗില്ല് ഇവിടെ ഫെയിൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്ത ചീട്ട് ഇഷാൻ കിഷന് വീഴും. കാരണം അതിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടാണ് ഇഷാൻ അവിടെ നിൽക്കുന്നത്. 200 ഇന്നത്തതുകൊണ്ട് ഗില്ല് അത് അതായത് ഇങ്ങോട്ട് ഏത് ചീട്ടിലിട്ട് അവർ വെല്ലുവിളിച്ചു അതേ ചീട്ട് തിരിച്ചിട്ട് അവരുടെ ആ വെല്ലുവിളി ഓടിച്ച് കൈ കൊടുത്തു. അതും ബംഗ്ലാദേശിനേക്കാൾ ശക്തരായ ന്യൂസിലാൻഡിനെതിരെ അടിച്ചു. അതും 200, അതും ഓപ്പണിങ്ങിന്. അപ്പം ഈ ഒരു പൊസിഷനിൽ മറ്റവനേക്കാൾ എന്തുകൊണ്ടും ഞാൻ സ്യൂട്ടാണ് തെളിച്ചു. കാരണം കഴിഞ്ഞ കളി സെഞ്ചുറി, ഈ കളി ഡബിൾ സെഞ്ചുറി, ഒന്നും പറയാനില്ല. ഗോഡ് ഗിവൻ കൺസിസ്റ്റൻസി, മറ്റേ പ്ലെയർക്ക് ഒരിക്കലും അവകാശപ്പെടാനില്ലാത്ത ഒരു സാധനവും കൺസിസ്റ്റൻസിയാണ്. കാരണം ഇന്ന് ടോപ്പ് ഓർഡറിൽ ഇറക്കി, ഇത് ഇഷാൻ കിഷന്റെ കാര്യമാണ്, ഓപ്പണിംഗ് കഴിഞ്ഞിട്ട് ഇന്ന് ടോപ്പ് ഓർഡറിൽ ഇറക്കി. കുറെ ആളുകൾക്ക് വാദം ഉണ്ടായിരുന്നു നമ്പർ 4 ഇഷാൻ കിഷൻ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊല മലമറിക്കും എന്നൊക്കെയുള്ളത്. ഇന്ന് കണ്ടു, ഇനി രണ്ട് കളിയും കൂടി ഉണ്ട്, രണ്ട് കളിയും കൂടെ നോക്കിയിട്ട് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും. പക്ഷേ ഇന്നത്തെ കളി വെച്ചിട്ടാണ്, ഇന്ന് കളിക്കുന്ന കളി വെച്ചിട്ടാണെങ്കിൽ വലിയ കൂടുതൽ കൊല മറിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഇനി അറിയില്ല എങ്ങനെയാണെന്നുള്ള, പക്ഷെ ഇന്ന് കണ്ട കളി വെച്ചിട്ടാണ് വലിയ കൂടുതൽ കൊല മറിക്കാനുള്ള സാധ്യത. ഗില്ലിൻ്റെ കളി കംപ്ലീറ്റ് ഡോമിനൻസ് ആണ്. എല്ലാം എന്താ പറയുക, സ്പെക്ടാക്കുലർ ഷോട്ട്സ്, കംപ്ലീറ്റ് ഡോമിനൻസ്, സിഗ്നേച്ചർ ഷോട്ടാണ്. ബോളറിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആധിപത്യം. ഒരു തരത്തിലും ഒരു ബോളറെയും തന്നെ ഓവർ റൈഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇത്ര യങ് ഏജിൽ, 23 ഏജ് ആയുള്ളൂ. സത്യം ഒരു ബിഗ് തിങ് ആണ്. ഇനി അടുത്ത് ഇന്ത്യയിൽ ഓഡിയയിൽ വരുന്ന ഒരു നെക്സ്റ്റ് ബിഗ് തിങ് ആണ് ശുഭ്മാൻ ഗിൽ, വിത്തൗട്ട് എനി ഡൗട്ട്. അല്ലെങ്കിലും പഞ്ചാബിൽ നിന്ന് വന്ന പ്രോഡക്ട്സ് ഒന്നും അത്രയും മോശമായിട്ടില്ല. യുവരാജ്, ഹർഭജൻ, ശുഭ്മാൻ എല്ലാം ഏകദേശം ഒരേ റേഞ്ചാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും തൻ്റെ മുൻഗാമികൾക്കൊരു ചീത്തപ്പേര് ശുഭ്മാൻ ഗിൽ ഉണ്ടാക്കത്തില്ല. യുവരാജാണ് ഒരു ബ്രാൻഡ് അംബാസഡർ അല്ലെങ്കിൽ ഒരു ഗോഡ്ഫാദർ എന്ന് പറയുന്നത്, അത് കൃത്യമായി ശരിവെക്കുന്നുണ്ട്. തൻ്റെ ഗോഡ്ഫാദറിനെ കൃത്യമായി ശരിവെക്കുന്ന ഇന്നിങ്സ് ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൺസിസ്റ്റൻസിക്ക് കൺസിസ്റ്റൻസി ഉണ്ട്, റണ്ണിന് റണ്ണും ഉണ്ട്. ഓ, ഗോഡ് ഗിവൻ കൺസിസ്റ്റൻസി എന്നൊക്കെ ഇതിനെ വിളിക്കാം.